Hare Rama, Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare. Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമ്മളിന്ന് അധ്യായം 12 അല്ലേ നമ്മൾ എടുക്കാനുള്ളത്? ഇന്ന് 12 വീഡിയോ ആണല്ലോ. വീഡിയോ ഓഫ് ചെയ്ത് നെറ്റ് ഓഫ് ആയതുകൊണ്ട് ഇതിലെടുത്തിരിക്കുന്ന വൈഫൈ ഇട്ടിട്ടില്ല, അതുകൊണ്ട് നോക്കണം കേട്ടോ. അതായത് വോയിസ് ബ്രേക്ക് ആവണ്ടെങ്കിൽ പറയണേ. ഇത് നമുക്ക് 12ാമത്തെ അധ്യായം അല്ലേ? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലെങ്കിൽ പറയണം കേട്ടോ. അധ്യായം 12 അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്, ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. അപ്പൊ അതിലിനി നമ്മൾ 64 നിയാമക തത്വങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതിൽ നമ്മള് 53 വരെ നമ്മൾ കണ്ടു. ഇനി 54 തൊട്ടുള്ളതാണ് നമ്മൾ പറയുന്നത്. 54 തൊട്ട് 64 വരെയുള്ള ലാസ്റ്റ് ഭാഗം. അപ്പൊ ഈ 54ാമത്തെ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കാം. ഭക്തിര സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് ശ്രീല രൂപഗോസ്വാമി പറയുന്നു. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളവയുമാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് ശ്രീല മധ്വാചാര്യർ പറഞ്ഞു. അപ്പൊ നമ്മള് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. അപ്പൊ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മീയ പുരോഗതി. ഹരേ കൃഷ്ണ. അതായത് മറ്റുള്ളവർ മ്യൂട്ട് ചെയ്യുക, അവരുടെ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ ആത്മീയ പുരോഗതിക്ക് നമ്മളെ സഹായിക്കുന്ന ഗ്രന്ഥങ്ങളാണ് എന്ത്? ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെ ആവാം? രാമായണമാകാം, മഹാഭാരതമാകാം, പുരാണങ്ങളാവാം, ഉപനിഷത്താകാം, വേദങ്ങളാവാം. ഇതിനെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതാണ് എന്ത്? ഈ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ആത്മ സാക്ഷാത്കാരത്തിന് അല്ലെങ്കിൽ ആത്മീയ പുരോഗതിക്ക് സഹായിക്കുന്ന ഗ്രന്ഥങ്ങളാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. സ്കന്ദപുരാണം പറയുന്നത് വൈഷ്ണവ ഭക്തി സേവനം വളർത്തുന്നതിനെ വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ നിരതനായ ആൾ മനുഷ്യ സമൂഹത്തിൽ എന്നും കേൾവിപ്പെട്ടവനാണ്. തീർച്ചയായും അയാളിൽ കൃഷ്ണൻ സന്തുഷ്ടനുമാണ്. ഇത്തരം ഗ്രന്ഥങ്ങൾ ശ്രദ്ധാപൂർവം വീട്ടിൽ സൂക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി ഒടുവിൽ ദേവന്മാർക്ക് ആരാധ്യനായി തീരുന്നു. ഇപ്പൊ വൈഷ്ണവ ഭക്തി സേവനം നടത്തുന്നതിനെ വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ നിരതനായിട്ടുള്ള ആളാണ് എന്ത്? മനുഷ്യ സമൂഹത്തില് കേൾവിപ്പെട്ടവനാണെന്ന് പറയുന്നത്. അപ്പൊ അയാളില് കൃഷ്ണൻ സന്തുഷ്ടനായിട്ട് ഇത്തരം ഗ്രന്ഥങ്ങൾ ശ്രദ്ധാപൂർവ്വം
വീട്ടിൽ സൂക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട് ഒടുവിൽ ദേവന്മാർക്ക് ആരാധനായിട്ട് തീരാനായിട്ട് സാധിക്കുമെന്ന് എന്തിൽ പറയുന്നു? സ്കന്ദപുരാണത്തില് പറയുന്നു. സ്കന്ദപുരാണത്തിൽ പറയുന്നത് വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരി ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ വൈഷ്ണവ സാഹിത്യം രചിക്കുന്നവരുടെ അല്ലെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്നവരുടെ വീട്ടില് ആരുടെ സാന്നിധ്യം ഉണ്ടാകും? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് സ്കന്ദപുരാണത്തില് പറയുന്നത്. എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സാര സർവസ്വമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എല്ലാ വേദാന്തങ്ങളുടെയും എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സാര സർവസ്വമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഭാഗവത പാരായണത്തിൽ തൽപരരായവർ മറ്റു സാഹിത്യങ്ങൾ രചിക്കുകയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സർവാതിശയായ പരമാനന്ദം ആസ്വദിച്ചവർക്ക് മണ്ണിന്റെ സാഹിത്യത്തിൽ തൃപ്തി വരില്ല എന്നർത്ഥം. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ താല്പര്യം വന്നവർക്ക്, ആ സാഹിത്യത്തില് താല്പര്യം വന്നവർക്ക് മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ എന്തുണ്ടാകണമെന്നില്ല? ആസ്വാദനം ഉണ്ടാകണമെന്നില്ല. അതിന്റെ പരമാനന്ദം ആസ്വദിച്ചവർക്ക് മണ്ണിന്റെ സാഹിത്യത്തില് ഈ ഭൗതികമായിട്ടുള്ള ആ സാഹിത്യങ്ങളിൽ ഒന്നും അവർക്ക് എന്തുണ്ടാവില്ല? തൃപ്തി ഉണ്ടാവില്ല. കാരണം എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സാര സർവസ്വമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കാന്ന് പറയുന്നത്, ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥങ്ങളെല്ലാം എന്താണ്? ആത്മീയ ഗ്രന്ഥങ്ങളാണ്. ഇനി 55 മധുരാവാസം. വരാഹപുരാണം പറയുന്നു, മധുരയൊഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകർഷരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകർഷരാകുന്നു. ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു, 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കും. അപ്പൊ 3 ലോകങ്ങളിലെ തീർത്ഥാടനം നടത്തുന്ന പുണ്യം നമുക്ക് എന്തുകൊണ്ട് കിട്ടും? മധുര എന്ന ഒറ്റ പുണ്യഭൂമി കൊണ്ട് കിട്ടും. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്ഥലമാണ് എന്ത്? മധുര എന്ന് പറയുന്നത്. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയതിന്റെ പുണ്യമാണ് നമുക്ക് മധുരയുടെ ഒറ്റ സ്പർശം കൊണ്ട് നമുക്ക് സാധിക്കുന്നത്. 56 ഭക്തന്മാരെ സേവിക്കൽ. പത്മപുരാണം പറയുന്നത്, ശിവൻ പാർവതിയോട് പറയുന്നതാണ്, പ്രിയെ, ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠവും. എന്നാൽ അതിലും ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുക. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആരാധന എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ ആരാധിക്കുന്നതാണ്. പക്ഷെ അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ആരാധനയാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. ശിവൻ പാർവതി ദേവിയോട് പറയുന്നതാണ്, പത്മപുരാണത്തില് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നതാണ്, ഭഗവാൻ ആരാധിക്കുന്നതാണ് ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആരാധന. പക്ഷെ അതിനേക്കാളും ശ്രേഷ്ഠമായ ആരാധനയാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. ആദിപുരാണം പറയുന്നത്, ഭഗവാൻ കൃഷ്ണൻ അർജുനോട് പറയുന്നു, പാർത്ഥ, എന്റെ ഭക്തൻ എന്ന് അവകാശപ്പെടുന്നവൻ എന്റെ ഭക്തനല്ല, എന്റെ ഭക്തന്റെ ഭക്തൻ എന്ന് അവകാശപ്പെടുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. അപ്പൊ ഭഗവാൻ പറയുന്നത്, ആദിപുരാണത്തിൽ എന്താ ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്, ഒരിക്കലും എന്റെ ഭക്തൻ എന്ന് പറയുന്ന ആൾ ആരല്ല? ശരിക്കും എന്റെ ഭക്തനല്ല. പക്ഷെ എന്റെ ഭക്തൻ ആരാണ്? ഭക്തന്റെ ഭക്തൻ എന്ന് പറയുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്നവനല്ല, ഒരു ഭക്തന്റെ ഭക്തൻ. അതായത് നമ്മൾ പറയപ്പോഴല്ലേ, നമ്മള് സേവകരാണെന്ന് പറഞ്ഞു. ആ സേവകനാണ് എന്ന് പറയുന്നതാണ് ആര്? യഥാർത്ഥ ഭക്തൻ എന്ന് പറഞ്ഞു. ഭക്തന്മാരുടെ ഭക്തൻ, അതാണ് യഥാർത്ഥ ഭക്തൻ എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. ആദിപുരാണത്തിൽ പറയുന്നതാണ്. ശ്രീമദ് ഭാഗവതം 3:7-19 ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദസേവനം സാധിക്കാമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്തുവാൻ ഇത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. ഇവിടെ ഭാഗവതത്തില് മൂന്നാമത്തെ ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞ ശ്രീമദ് ഭാഗവതം 3:7-19 ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദസേവനം സാധിക്കാമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പോ എന്താണ് പറയുന്നത്? ഭാഗവതത്തിൽ പറയുന്നത്, ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദസേവനം സാധിക്കാമല്ലോ. കഷ്ടത നിറഞ്ഞ ഈ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താനായിട്ട് അത് സഹായിക്കുമെന്നാണ് പറയുന്നത്. ഒപ്പം നമുക്ക് എന്തുകൂടി സാധിക്കും? ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും ഇത് ശക്തമായിട്ടുള്ളതാണെന്ന് ഭാഗവതം 3-ാം സ്കന്ധം 7-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ പറയുന്നു.
പിന്നെ സ്കന്ദപുരാണത്തിൽ പറയുന്നത് ഭഗവത് ഭക്തന്റെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്ന ആൾ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ ഒരു ഭക്തന്റെ ദർശനം കിട്ടിയാൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? സർവ്വ പാപങ്ങളിൽ നിന്ന് ഒരു തവണയെങ്കിലും ഭക്തന്റെ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനേക്കാളും കാരുണ്യവാന്മാരാണ് ആര്? ഭക്തന്മാരെന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 19 ഒന്നാം സ്കന്ധം 19-ാം അധ്യായം 33-ാം ശ്ലോകത്തിൽ പറയുന്നത് ഭഗവത് ഭക്തന്റെ സ്മരണം പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അപ്പോൾ പിന്നെ ഭക്തന് നൽകിയിട്ടുള്ള നേരിട്ടു പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കും? അപ്പൊ ഒരു ഭക്തന്റെ സ്മരണം പോലും നമുക്ക് എന്ത് സാധിക്കാണ്? ഒരു കുടുംബം സഹിതം ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പിന്നെ ഭക്തന് നൽകിയിട്ടുള്ള പരിചരണം കൊണ്ടുണ്ടാവുന്ന ഫലം, അപ്പൊ ഒരു ഭക്തനെ പരിചയിച്ചുണ്ടാവുന്ന ഫലം നമുക്ക് എന്തായിരിക്കും നമുക്ക് ഊഹിക്കാമല്ലോ എന്നാണ് പറയുന്നത്. ഇനി അവനവന്റെ നിലയ്ക്കൊത്തുള്ള ഭഗവത് സേവനം. പത്മപുരാണം പറയുന്നു, ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരവരുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ച് ചെയ്തിരിക്കണം. അപ്പൊ ഓരോരോ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഓരോരുത്തരുടെയും നിലയ്ക്കനുസരിച്ചാണ്, സാമ്പത്തിക നിലയ്ക്കനുസരിച്ചാണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രയച്ഛതി. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പൊ സാമ്പത്തികമായിട്ട് നല്ല ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തി പത്രം പുഷ്പം ഫലം തോയം മാത്രമല്ല ചെയ്യേണ്ടത്. എന്ത് വേണം? അവന് ചെയ്യാൻ സാധിക്കുന്നതിന്റെ അവരെന്ത് ചെയ്യണം? അതിനനുസരിച്ച്, ആ നിലയ്ക്ക് അനുസരിച്ചായിരിക്കണം ഭഗവാന് എല്ലാ ചടങ്ങുകളും സേവനങ്ങളും ചെയ്യേണ്ടത്. കാർത്തിക മാസത്തിലെ ഭക്തി സേവനം അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? കാർത്തിക മാസത്തിൽ, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിലെ ഭക്തി സേവനം ഊർജവ്രതമാണെന്ന് പറയുന്നത്. മാസത്തിലെ ഊർജവ്രതം. വൃന്ദാവനത്തിൽ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്ന എന്താണ്? അപ്പൊ ആ മാസത്തില്, കാർത്തിക മാസത്തിൽ നമ്മൾ എങ്ങനെയാ ഭഗവാനെ ആരാധിക്കുന്നത്? ദാമോദര രൂപത്തില്. ദാമോദര രൂപം എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഈ പിക്ചറിൽ കാണുന്ന രൂപം, അതായത് ഭഗവാന് യശോദമാധവ് ഒരലില് കെട്ടിയിരിക്കുന്ന രൂപം ദാമോദരൻ. ദാമം എന്ന് വെച്ചാൽ കയറ്, ഉദരം എന്ന് വെച്ചാല് വയറ്. അപ്പൊ ദാമോദരൻ എന്ന് വെച്ചാല് അതെ, കയറ് കൊണ്ട് വയറില് കെട്ടിയിരിക്കുന്ന രൂപമാണ് ദാമോദരൻ രൂപം എന്ന് വെച്ചാൽ. ആ ദാമോദര രൂപത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കാർത്തിക മാസത്തില് ആരാധിക്കുന്നത്. അപ്പൊ ആ ദാമോദര രൂപത്തിൽ ആരാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയുന്നത്. നമ്മൾ ആഘോഷിക്കാറില്ല. എന്ത് ഹരേഷ മാതാജി? ഞങ്ങൾ ആഘോഷിക്കാറുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മപുരാണത്തിൽ പറയുന്നത് ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലുള്ള പുണ്യഭൂമികളിൽ വെച്ച് കാർത്തിക മാസത്തിൽ വ്രതാനുഷ്ഠാനങ്ങളും ഭക്തിയുടെ സേവനങ്ങളും നടത്തി കഴിയുമ്പോൾ ഭക്തന്മാർ പിന്നീട് ഭക്തിയുടെ സേവനം മാത്രമേ ആഗ്രഹിക്കുന്നു. അപ്പൊ സാധാരണ എന്താ പറഞ്ഞ ഭക്തന്മാർക്ക് ഭഗവാൻ എന്താണ്? മുക്തി ഭൗതിക സുഖങ്ങളും ഭഗവാൻ നൽകും. പക്ഷേ ഇവിടെ എന്താ പറഞ്ഞ മധുര പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ വെച്ച് കാർത്തിക മാസത്തിൽ വ്രതാനുഷ്ഠാനങ്ങളും ഭക്തിയുടെ സേവനം നടത്തി കഴിയുമ്പോൾ ഭക്തന്മാർ പിന്നീട് ഭക്തിയുടെ സേവനം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ കാർത്തിക മാസത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള വ്രതങ്ങൾ ഉള്ള സമയത്ത്, കാർത്തിക മാസത്തിൽ നമ്മൾ മധുര, വൃന്ദാവനം പോലുള്ള പുണ്യഭൂമിയിൽ വെച്ച് ഇത്തരം വ്രതങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആരായിട്ട് മാറും? ഭഗവാന്റെ ായിട്ട് മാറും. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനം മാത്രമേ പിന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന ഉത്സവങ്ങൾ, ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന ഉത്സവങ്ങൾ. ഇപ്പൊ ഭവിഷ്യപുരാണം പറയുന്നു, ഭഗവാൻ ജനാർദ്ദനൻ അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മഥന, ഞങ്ങൾ പരിപൂർണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ പറയുന്ന ഭവിഷ്യപുരാണത്തിൽ പറയുന്നത് ഭഗവാൻ ജനാർദ്ദന അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. അപ്പൊ ജന്മാഷ്ടമി ആഘോഷിക്കണം. പിന്നെ കേശി മഥന, ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും എന്ത് വേണം? അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. അപ്പൊ സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് എന്തിൽ പറയുന്നത്? ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിന് തെളിവാണ് ഭവിഷ്യപുരാണത്തിൽ ഈ പ്രസ്താവം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കുക? ഭഗവാന് പ്രിയപ്പെട്ടതാണ് ഈ ആഘോഷങ്ങളെല്ലാം തന്നെ. ഭക്തിപൂർവമുള്ള മൂർത്തി ആരാധന. ആദിപുരാണത്തിൽ പറയുന്നത് സദാ തിരുനാമം ജപിക്കുകയും ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന ആളിന്
ഭക്തിയുടെ സേവനത്തിനുള്ള സൗകര്യങ്ങൾ ലഭിക്കും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുക, സദാ ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താണ് ഭക്തിയുടെ സേവനത്തിനുള്ള സൗകര്യം ലഭിക്കുന്നു മാത്രമല്ല ലഭിക്കും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്, പിന്നെന്ത് ലഭിക്കും? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള സൗകര്യം ലഭിക്കും. എങ്ങനെയുള്ള വ്യക്തിക്കാണ്? സദാ തിരുനാമം ജപിക്കുകയും ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന വ്യക്തിക്ക്. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണെന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷം. കൽപ്പവൃക്ഷം എന്ന് വെച്ചാൽ എന്താണ് പറയുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്ന ഫലം നമുക്ക് കിട്ടുന്നതാണ് കൽപ്പവൃക്ഷം. അതിന്റെ ഒന്നും നമുക്ക് കളയാനായിട്ടുണ്ടാവില്ല, എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വേദവൃക്ഷത്തിന്റെ പരിപക്വ ഫലമാണ് ശ്രീമദ് ഭാഗവതം. പഴുത്ത കായ്കൾ ആദ്യം ശുഗയുടെ ചുണ്ട് സ്പർശിച്ചാൽ അത് കൂടുതൽ ആസ്വാദ്യമാകും, സ്വാദിഷ്ടമാകും. അതേപോലെ ശുഗദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്ത് നിന്ന് നിർഗളിച്ചതാകയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായിട്ട് മാറി. അപ്പോൾ ഇവിടെ ഭാഗവതം എന്ന് പറയുന്നത് വേദവൃക്ഷത്തിന്റെ പക്വമായിട്ടുള്ള ഫലമാണെന്ത്? ശ്രീമദ് ഭാഗവതം. പഴുത്ത കായ്കള് ആദ്യം തത്തയുടെ ചുണ്ട് സ്പർശിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതേപോലെ തന്നെയാണ് എന്ത്? ശുഗദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്ത് നിന്ന് നിർഗളിച്ചതായതുകൊണ്ട് ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായിട്ട് മാറി. ഒരിക്കലും അറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കേണ്ടത്. ഒരിക്കലും മുറിയാത്ത ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭാഗവതം സ്വീകരിക്കേണ്ടത്. പഴുത്ത കായ്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്ന് താഴത്തെ ശിഖരങ്ങളിൽ ഇരിക്കുന്നവർക്ക് പകർന്ന് ഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ അതിനെന്ത് സംഭവിക്കില്ല? ഒരു തരത്തിലും കേടുപാടുകൾ പൊട്ടുകയൊന്നും സംഭവിക്കുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുന്നില്ല. അപ്പൊ ആ ശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമുക്ക് എന്ത് വേണ്ടത്? നമ്മളത് സ്വീകരിക്കേണ്ടത്. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്തു നിന്ന് വേണം ഭാഗവതം പഠിക്കാൻ എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പൊ ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്തു നിന്ന് വേണം എന്ത് ചെയ്യാനായിട്ട്? ഭാഗവതം പഠിക്കാൻ എന്നാണ് ശ്രീമദ് ഭാഗവതം പഠിക്കേണ്ടതെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്തു നിന്ന് വേണം ഭാഗവതം പഠിക്കാനായിട്ട്. മുക്തന്മാർക്കും രുചിക്കുന്നതാണ് ഭാഗവതം. അപ്പൊ ഇത് ഭക്താത്മാക്കൾക്ക് മാത്രമല്ല മുക്താത്മാക്കൾക്കും എന്താണത്? രുചിക്കുന്നതാണ് ഭാഗവതം. നിർവ്യക്തിഗത ബ്രഹ്മത്തിലേക്ക് ഏറെ ആകർഷണെങ്കിലും ഭഗവാന്റെ അതീന്ദ്രിയ ലീലാവിലാസങ്ങളെ കുറിച്ച് പിതാവായ വ്യാസദേവന്റെ മുഖത്തു നിന്ന് കേട്ടപ്പോൾ ശ്രീമദ് ഭാഗവതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു എന്ന ശുഗദേവ ഗോസ്വാമി ഭാഗവതത്തിൽ 2-ാം സ്കന്ധം 1-ാം അധ്യായം 19-ാം ശ്ലോകത്തില് പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ മുക്തന്മാരെയും ഒരേപോലെ ആകർഷിക്കുന്നതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. അപ്പൊ നമുക്കറിയാം ശുഗദേവ ഗോസ്വാമി എങ്ങനെയായിരുന്നു? ബ്രഹ്മത്തിലായിരുന്നു ആർക്ക് ആകർഷണം ഉണ്ടായിരുന്നത്? ശുഗദേവ ഗോസ്വാമിക്ക് ആകർഷണം ഉണ്ടായത്. പക്ഷെ സ്വന്തം പിതാവിൽ നിന്ന് ഭാഗവതത്തെ കുറിച്ച് കേട്ടപ്പോഴാണ് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചത്? അതിലേക്ക് ആകർഷണം വന്നതും ഭഗവാന്റെ ഭക്തനായിട്ട് മാറുന്നതും എന്ന് 2-ാമത്തെ സ്കന്ധത്തില് ശുഗദേവ ഗോസ്വാമി പറയുന്നുണ്ട്. ഇനി ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം ഹരിഭക്തി സുധോദയത്തില് പറയുന്നു, മകനെ, സമ്പർക്കം വളരെ പ്രധാനമാണ്. മുമ്പിലിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതിബിംബിക്കുന്ന സ്ഫടികക്കല്ല് പോലെയാണത്. അതുപോലെ ഭഗവാന്റെ പുഷ്പതുല്യമായ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം സ്ഫടിക നിർമ്മലമാകുന്നു. അപ്പോ എന്താ പറയുന്നത്? ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതായിട്ട് എന്ന് പറയുന്നത് ഈ സമ്പർക്കം എന്ന് പറയുന്നത്, നമുക്ക് ആ സമ്പർക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭഗവാന്റെ പുഷ്പതുല്യമായ ഭക്തന്മാരുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം എങ്ങനെയാണ്? സ്ഫടിക നിർമ്മലമായിട്ട് മാറും. അപ്പൊ നമ്മള് ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംസർഗം കൊണ്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് ആ ഒരു ഭക്തിയിലേക്ക് കടക്കാൻ നമ്മൾ പരിശുദ്ധരായിട്ട് മാറുന്നു, സ്ഫടിക നിർമ്മലമായിട്ട് മാറുന്നാണ് ഇവിടെ പറയുന്നത്. പുരുഷൻ ഉൽപാദനക്ഷമതയുള്ളവനും സ്ത്രീ ആരോഗ്യവുമാണെങ്കിൽ അവർ തമ്മിലുള്ള സംയോഗത്തിന്റെ ഫലമായി ഗർഭധാരണം നടക്കും. അതുപോലെ ആത്മജ്ഞാനം നൽകുന്നവൻ യഥാർത്ഥത്തിൽ കഴിവുള്ളവനും സ്വീകരിക്കാൻ നേടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവനുമാണെങ്കിൽ ഫലവും നന്നായിരിക്കും. അപ്പൊ എന്തു വേണം? ആ കൊടുക്കുന്ന വ്യക്തിക്കും സ്വീകരിക്കുന്ന വ്യക്തിക്കും രണ്ടുപേർക്കും എന്തുണ്ടായിരിക്കണം? ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. കൊടുക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ കഴിവുള്ള വ്യക്തിയായിരിക്കണം. ആ സ്വീകരിക്കുന്ന വ്യക്തി അതിനെക്കുറിച്ച് അറിയണം ആഗ്രഹമുള്ള വ്യക്തിയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഫലവും എങ്ങനെയായിരിക്കും? നല്ല രീതിയിലായിരിക്കും, നന്നായിരിക്കും.
ഭഗവാന്റെ തിരുനാമം ഉരുവിടൽ. ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 1-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നു, രാജൻ, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ തൽപരനാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഭാഗവതത്തിൽ പറയുന്നതാണ്, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിൽ തൽപരനാകുന്നു എങ്കിൽ അതിന്റെ അർത്ഥം അയാൾ എവിടെ എത്തി? ആ ഭഗവതിന്റെ സമ്പൂർണ്ണ ഘട്ടത്തിലെത്തിയെന്ന്, ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആദി പുരാണം പറയുന്നു, കൃഷ്ണൻ അർജുനോട് പറയുന്നതാണ്, എന്റെ സർവാതിശയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുമ്പോ ഭഗവാന്റെ നാമം ജപിക്കുന്നവൻ സദാ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവനായിട്ടാണ് ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്ത് സാധിക്കും? ഭഗവാനെ വിലയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും. പത്മപുരാണം പറയുന്നു, ഭഗവാനും ഭഗവാന്റെ തിരുനാമവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിന് ഒരു വിധമായ ഭൗതിക മാലിന്യവുമില്ല. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അങ്ങനെയുള്ള ഇപ്പൊ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ മികവിറ്റതാണ്. അപ്പൊ തിരുനാമം ഭഗവാനെ പോലെ തന്നെ മികവിറ്റതാണ് ഭഗവാന്റെ നാമം. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിന് ഒരുവിധമായ ഭൗതിക മാലിന്യവുമില്ല. അപ്പൊ തിരുനാമം എന്ന് പറയുന്നത് കേവലം ഒരു ഭൗതികമായിട്ടുള്ള ഒരു കമ്പനമല്ല. തിരുനാമം എന്ന് പറയുന്നത് അതിന് ഒരുവിധമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള യാതൊരു മാലിന്യങ്ങൾ ഇല്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ നാമം. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അത് രണ്ടും എന്താണ്? അതീന്ദ്രിയമാണ്. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്നാണ് മഹാപ്രഭുവിന്റെ നിർദ്ദേശം പറയുന്നത്. മധുരാവാസം 64-ാമത്തെ പോയിന്റ് പറയുന്നത് മധുരാവാസം. പത്മപുരാണം പറയുന്നു, വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുക എന്നാൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക എന്നതാണ്. എന്നിരുന്നാലും ഈ മുക്തി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ അത്യുന്നത ശ്രേണിയല്ല. ഈ ഘട്ടത്തിലെത്തിയ ശേഷം ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടതുണ്ട്. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ഈ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മധുരാവാസം എന്ന് പറഞ്ഞാൽ എന്ത് വേണം? നമ്മൾ ഏതെങ്കിലും നിമിഷം, ഇത്തിരിയെങ്കിലും നിമിഷം നമ്മൾ എന്ത് ചെയ്തിരിക്കണം? മധുരയിൽ താമസിച്ചിരിക്കുക, മധുരാ മണ്ഡലത്തിൽ കഴിയുക. അത് അതിവേഗത്തില് ലക്ഷ്യത്തെ പ്രാപിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? മധുരാവാസം കൊണ്ട് സാധിക്കും. ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. മുക്തി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ അത്യുന്നത ശ്രേണിയല്ല. ഈ ഘട്ടത്തിൽ എത്തിയ ശേഷം ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യും. അപ്പൊ മുക്തി എന്ന് പറഞ്ഞാൽ എന്തല്ല ഒരിക്കലും മോക്ഷം നേടാം. നമ്മൾ പറയുന്നതാണല്ലോ എപ്പോഴും നമുക്ക് മുക്തി വേണം, മോക്ഷം നേടണം. ആ മോക്ഷം എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, അത്യുന്നതമായിട്ടുള്ള ശ്രേണിയല്ല മോക്ഷം. ആ മോക്ഷത്തിൽ നിന്നാണ് പിന്നെ നമ്മൾ എന്തിലേക്ക് പോകുന്നത്? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാൻ തുടങ്ങേണ്ടത്. അപ്പൊ നമ്മള് മുക്തിയല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമുക്ക് എന്താണ് വേണ്ടത്? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാന്നായിരിക്കണം നമ്മുടെ ലക്ഷ്യം. മുക്തി എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് മുക്തിയല്ല. മുക്തിക്ക് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്താലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. വേദഗ്രന്ഥങ്ങൾ മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം ഭഗവാന്റെ നേരെ അതീന്ദ്രിയമായ പ്രേമ മനോഭാവം ഉണ്ടാകാൻ സഹായിക്കുന്നു എന്നത് എത്ര അത്ഭുതകരമാണ്. മധുര എന്ന പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തെക്കാൾ മഹത്തരമാണ്. അപ്പൊ മധുര നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ളതാണ് എന്ത്? മധുര. ഈ മധുര എന്ന് പറഞ്ഞത് എങ്ങനെയാ പറയുന്നത്? വൈകുണ്ഠധാമത്തെക്കാൾ മഹത്തരമാണ് മധുര എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം മധുരയിൽ ഭഗവാന്റെ ജന്മം കൊണ്ട് മധുര അത്രയും ശ്രേയസ്കരമായിട്ടാണ് നമ്മളത് പഠിച്ചിട്ടുള്ളത്. 64 നിയാമക തത്വങ്ങളിൽ മധുരയെ 4 തവണ പരാമർശിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് മധുരയ്ക്ക്? അപ്പൊ ഈ 64 നിയാമക തത്വങ്ങളിൽ 4 എണ്ണം എന്തിനെ കുറിച്ചാണ് പറയുന്നത്? മധുരയെ കുറിച്ചാണ് പറയുന്നത്. 7-ാമത്തതില് ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികൾ എവിടെയെങ്കിലും വസിക്കുക. 28 ഭക്തൻ 1-2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുക. മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമിയിൽ പാർക്കുക. 55 64 ഭാവഭക്തിയെ ഉണർത്താനുള്ള മധുരയുടെയും വൃന്ദാവനത്തിന്റെയും അതുല്യമായ കഴിവ്. അപ്പൊ ഈ പറഞ്ഞ 4ഉം എന്തിനെ കുറിച്ച് തന്നെ പറയുന്നത്? മധുരയെ കുറിച്ച് തന്നെ പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കുന്നത് മധുരയ്ക്ക് അത്രയും പ്രത്യേകതയുണ്ടെന്ന്. മധുര എന്ന് പറയുന്നത് അത്തരം പ്രത്യേകത ഉള്ളൊരു സ്ഥലമാണ് എന്ത്? മധുര എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ ജന്മം ഹേതുവായിട്ടുള്ളത് കൊണ്ട് തന്നെ ആ മധുര എന്ന് പറഞ്ഞ പുണ്യഭൂമിയായിട്ടാ പറയുന്നത്. മധുരയില് താമസിക്കുന്നതുകൊണ്ട് നമ്മൾ എന്താ പറഞ്ഞത്?
ഭക്തി മധുരയിൽ താമസിച്ചു കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ നമുക്ക് അതീന്ദ്രിയമായ പ്രേമം ഉളവാക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौरप्रमानंदे, हरि हरि बोल. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 10ഉം 11 ക്വസ്റ്റ്യൻ ആൻസർ നോക്കാനുള്ളത് നമുക്ക്. മാതാജി അറ്റൻഡൻസിന്റെ ലിങ്ക് ഇതുവരെ വന്നില്ല കേട്ടോ. കിട്ടിയില്ലല്ലോ. അല്ല എപ്പോഴും ഇട്ടല്ലോ, ഇട്ടിരുന്നു. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ജീവാത്മാവിന്റെ അവസ്ഥ താഴെ പറയുന്നവയിൽ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ബിനു പ്രഭു പറഞ്ഞോളൂ. പ്രഭു, ജീവാത്മാവിന്റെ അവസ്ഥ താഴെ പറയുന്നതിൽ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ഹരേ കൃഷ്ണ. സർപ്പദംശനമേറ്റ അബോധാവസ്ഥയായ അവസ്ഥ. ശരിയാണോ? അതെ, ശരി. ഹരേഷ്ണ. മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവൻ പാപങ്ങളിൽ നിന്ന് മുക്തനാകുമെന്ന് പ്രസ്താവിക്കുന്ന പുരാണം ഏതാണ്? മിനി മാതാജി. പത്മപുരാണം. പത്മപുരാണം കറക്റ്റ് അല്ലെങ്കിൽ പറയണട്ടോ. എന്റെ ഞാൻ ബുക്ക് വെച്ചിട്ടില്ല കയ്യിൽ. ഇപ്പോ ഉണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ പറയാം. അതെ, അതാണ് ഭാഗവതം ദായഭാഗ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ദായഭാഗ് എന്ന വാക്കിന്റെ അർത്ഥം ശ്യാമലത മാതാജി. പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതമായ അവകാശിയായി തീരുന്ന പുത്രൻ. ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ ബ്രാഹ്മണന്റെ കഥ എന്തിന്റെ പ്രാധാന്യമാണ് വ്യക്തമാക്കുന്നത്? ദേവി മാതാജി. ഹരകൃഷ്ണ. അംബിക മാതാജി. പാൽപായസം ഉണ്ടാക്കുന്ന രീതി. പാൽപായസം ഉണ്ടാക്കുന്നത്. പാൽപായസം ഉണ്ടാക്കുന്ന രീതി അല്ലല്ലോ. അല്ല, മാനസപൂജ അല്ലെങ്കിൽ സങ്കല്പത്തിലൂടെയുള്ള നൈവേദ്യം. എന്താണ് മാതാജി? മാനസപൂജ അല്ലെങ്കിൽ സങ്കല്പത്തിലൂടെയുള്ള നൈവേദ്യം. ഓപ്ഷനിൽ മാനസപൂജ പൂജയിലൂടെ ഭഗവാന് പായസം സമർപ്പിച്ചത് അല്ലെ? അതാ പറയുന്നത്. പാൽപായസം ഉണ്ടാക്കുന്ന രീതിയല്ല നമുക്ക് അവിടെ പറഞ്ഞത്. മാനസ പൂജയിലൂടെ ഭഗവാന് പാൽപായസം സമർപ്പിച്ചതിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. കുത്തിയപ്പം വിരലിൽ പുള്ളി പറഞ്ഞത്. അതെ കേട്ടോ. നൃസിംഹ പുരാണം അനുസരിച്ച് ദുഷ്ടാത്മാക്കൾക്ക് പോലും പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുന്ന ധ്യാന രൂപം ഏതാണ്? അനിത മാതാജി. ഭഗവത് പ്രാധാന്യങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഭഗവത്ബിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫലത്തെ കുറിച്ച് വിഷ്ണു പുരാണം പറയുന്നത് എന്താണ്? ഭാനു മാതാജി. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യത നേടുന്നു. ഭാഗവതം 12ാം സ്കന്ധം 3-ാം അധ്യായം 15-ാം ശ്ലോകത്തിൽ സദാ കേൾക്കേണ്ടത് എന്താണ്? ബിന്ദു മാതാജി. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളും. ഒരു ഭഗവാന്റെ ധാമത്തിൽ കടക്കാൻ എപ്പോൾ അർഹരാകുന്നു? ലക്ഷ്മി മാതാജി. ക്ലേശങ്ങൾ സഹിച്ചും കൃഷ്ണാവബോധ ധർമ്മങ്ങൾ പ്രാവർത്തികമാക്കുമ്പോൾ. പാഠഭാഗം അനുസരിച്ച് സ്മരണം എന്നതിന്റെ ശരിയായ നിർവചനം എന്താണ്? ആരാണ് ഇനി? ഒരു മിനിറ്റ്. മാതാജി. ഭഗവാനുമായുള്ള ബന്ധം ദൃഢവും ഉറപ്പിക്കുന്നു. 11ാമത്തെ അധ്യായം സ്മരണം എന്ന നിർവചനം ഭഗവാനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരമായി മനസ്സിലർപ്പിക്കുന്നത്. 11ാമത്തെ അധ്യായത്തില് രൂപഗോസ്വാമിയെ പോലുള്ള വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ദാസഭാവം എന്നാൽ എന്താണ്? ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനം. സ്കന്ദപുരാണം അനുസരിച്ചാണ് ശുദ്ധ ഭക്തന്മാരായി പരിഗണിക്കുന്നത്. അടുത്തത് പ്രസീത മാതാജി.
പ്രസീത മാതാജി. ഭഗവത് പ്രേമ അയ്യോ ഒരു മിനിറ്റ് മാതാജി, ഒരു മിനിറ്റ്. ഭഗവത് പ്രേമം കൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുന്നവർ. നാരദീയ പുരാണപ്രകാരം ആരെയാണ് ശുദ്ധന്മാരായി വിമുക്തരായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പോലും. മാതാജി ഇല്ല. രാജശ്രീ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പോലും. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിലെ അന്തരംഗദാസൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. റാണി മാതാജി. ഭഗവാന്റെ അടുത്ത സുഹൃത്തായി കണ്ടു സേവിക്കുക. ഭഗവത്ഗീതയിൽ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായി പറയുന്നത് ആരെയാണ്? സാവിത്രി മാതാജി. ഗീതാ രഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവർ. ഹരിഭക്തി വിവേകത്തിൽ ആത്മനിവേദനത്തെ ഏത് ഉദാഹരണം വഴിയാണ് വിശദീകരിക്കുന്നത്? ഷീജ മാതാജി. വിൽക്കപ്പെട്ട ഒരു മൃഗത്തിന്റെ അവസ്ഥ. ശ്രീമദ് ഭാഗവതം അനുസരിച്ച് ഭഗവാന് സമർപ്പിക്കേണ്ട ഏറ്റവും ഉത്തമമായ വസ്തു ഏതാണ്? സുജിത മാതാജി. ഒരാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു. നാരദ പഞ്ചരാത്രി പ്രകാരം ഒരു ഭക്തൻ തന്റെ പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം? സുരേഷ് പ്രഭു. സുരേഷ് പ്രഭുവിനോടാ ചോദിച്ചോണ്ടിരിക്കണേ. സുരേഷ് പ്രഭു പറഞ്ഞു. കൃഷ്ണാവബോധത്തിൽ ചെയ്യണം. നൃസിംഹ പുരാണത്തിൽ ഭഗവാൻ നൽകുന്ന ഉറപ്പ് എന്താണ്? സുശീല മാതാജി. അഭയം പ്രാപിക്കുന്നവരെ എല്ലാ വിപത്തുകളിൽ നിന്നും രക്ഷിക്കുക. സ്കന്ദപുരാണം അനുസരിച്ച് തുളസി ചെടിയുടെ പ്രത്യേകത എന്താണ്? ശ്യാമ തുളസി മാതാജി. നശിപ്പിക്കാനായിട്ട് കഴിയുന്നു. ഹരേ കൃഷ്ണ. നമ്മള് 11, 12, 30 കണ്ടതില്ല. ഇന്നിപ്പോ 10, 11 നോക്കി. ഇനി 12. മാതാജി അധ്യായം 11-ത്തെ രണ്ടാമത്തെ ആൻസർ ഒന്ന് പറഞ്ഞു തരുമോ? സ്കന്ദപുരാണം അനുസരിച്ച് ആരെയാണ് ശുദ്ധഭക്തന്മാരായി പരിഗണിക്കുന്നത്? വർണ്ണാശ്രമ ധർമ്മങ്ങൾ കർശനമായി പാലിക്കുന്നവരല്ലേ? അല്ലല്ല, വർണ്ണാശ്രമ വ്യവസ്ഥകൾ പാലിക്കുന്നവര് ശുദ്ധഭക്തന്മാരല്ലല്ലോ. ചെയ്യുന്നവര്. അതായത് വർണ്ണാശ്രമ വ്യവസ്ഥ നമ്മൾ എന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത്? അവർക്ക് ശുദ്ധഭക്തന്മാരാവാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മൾ ആ വർണ്ണാശ്രമ വ്യവസ്ഥയിലൂടെ നമ്മൾ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നമുക്ക് അവിടെ എന്തുണ്ട്? ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ നമ്മള് ശുദ്ധഭക്തന്മാരായിട്ടില്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? വർണ്ണാശ്രമ 4 വർണ്ണങ്ങളിലും 4 ആശ്രമങ്ങളിലും പറയുന്ന പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. നമുക്ക് അവിടെ എന്തില്ല? നമ്മള് ആഗ്രഹങ്ങളൊന്നും നമ്മളെ കളഞ്ഞിട്ടില്ല. നമ്മുടെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അവിടെ. പക്ഷെ ആ ഒരു പേരിൽ നമ്മൾ അത് ചെയ്യുന്നു മാത്രം കേട്ടോ. ശുദ്ധഭക്തന്മാരിൽ തന്നെ എന്താണ്? ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവരല്ലേ, ഭഗവാനെ സമർപ്പിക്കുന്നവരല്ലേ. വ്യവസ്ഥയിലുള്ളവര് അങ്ങനെയുള്ള. ഇപ്പൊ മനസ്സിലായോ മാതാജിക്ക് വ്യത്യാസം? മാതാജി, മൂന്നാമത്തേലൊരു വ്യത്യാസം ഉണ്ടല്ലോ. എന്താണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യനില് ഭൗതിക ലോകത്തെ പൂർണ്ണമായും വെറുക്കുന്നവരല്ലേ ലിബറേറ്റഡ് എന്ന് പറയുന്നുണ്ടല്ലോ അവിടെ. നാരദീയ പുരാണപ്രകാരം വിമുക്തരായി ലിബറേറ്റഡ് കണക്കാക്കപ്പെടുന്ന ആരെയാണ്? നാരദീയ പുരാണ പ്രകാരം വിമുക്തന്മാരായിട്ട് കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? പൂർണ്ണമായും വെറുക്കുന്നവരെയല്ലേ? ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിമുക്തന്മാരായിട്ട് കാണാന്ന് പറഞ്ഞാല് എന്താ ഉദ്ദേശിക്കുന്നത് ഇവിടെ? സ്വാതന്ത്ര്യവാന്മാരായിട്ടെന്നല്ലേ അർത്ഥം? ലിബറേറ്റഡ് എന്നല്ലേ? അല്ല, സ്വാതന്ത്ര്യം എന്ന് വെച്ചാല് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹങ്ങളൊന്നും ഇല്ലാതിരിക്കുക. നമ്മള് എന്താ ചെയ്യുന്നത്? നമ്മളുടെ ആഗ്രഹങ്ങൾ ഇല്ല. നമുക്ക് സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അവിടെ എന്താണ്? വിമുക്തന്മാരാവെന്ന് വെച്ചാല് നമ്മള്
ഫ്രീ ആകുക. വിമുക്തി നേടുക. നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അവിടെ പ്രാധാന്യം ഇല്ല. ഇല്ല, അതിന്റെ ആൻസർ എഴുതുമ്പോ എന്താ എഴുതുന്നത്? നേരത്തെ എഴുതിയ ആൻസർ എനിക്കൊരു സംശയമായിട്ട് തോന്നി. സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെന്നാണ് ഞാൻ എഴുതിയ ഭൗതികലോകത്തെ പൂർണ്ണമായും വെറുക്കുന്നവർ എന്നാണ്. പക്ഷെ ഇവിടെ പറഞ്ഞ ആൻസർ വേറെ എന്തോ. അല്ല, ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചു. സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെന്ന്. അതാണ്. അത് ഭൗതിക ലോകത്തെ പൂർണ്ണമായിട്ട് വെറുക്കുന്നവരാകുമ്പോ എങ്ങനെയുള്ളവരായിട്ട് മാറും? ഭൗതിക ലോകത്തെ വെറുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരെ തന്നെ അവർക്ക് ഇഷ്ടമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരല്ല ഒരിക്കലും. ഭൗതിക ലോകത്തെ വെറുക്കുന്നവരല്ല. അങ്ങനെ നമ്മള് പറഞ്ഞില്ലേ, മുക്തിഗാമി നമ്മൾ പഠിച്ചിട്ടില്ലേ? മുക്തിയും ഭുക്തിയും ഒക്കെ. അതില് ഭുക്തി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, എന്താണ്, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് യോഗ്യത ഇല്ലാത്തവരാണ് ഭുക്തികൾ എന്ന് പറഞ്ഞത് അല്ലേ? ഓർമ്മയുണ്ടോ? ഇവര് ആ ഭൗതികതയെ വെറുക്കുന്നവരാണ്. അപ്പൊ അവര് അങ്ങനെയുള്ളവരല്ല. ഒന്ന്. രണ്ടാമത്തത് വളരെ പ്രയാസപ്പെട്ട് വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവര്. അവരും എന്തിലേക്ക് വന്നിട്ടില്ല? അതിലേക്ക് വന്നിട്ടില്ല. അപ്പൊ അവരും അല്ല. ധാരാളം സമ്പത്ത് ദാനം ചെയ്യുക, അവരും അല്ല. ആരാണ്? സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവര്. ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സേവനം